നമ്മുടെ ഫാമിൽ ഏകദേശം 20 വെറൈറ്റിയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഗപ്പി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഒന്നും ഇപ്പോൾ സെയിലിനില്ലാത്ത സാഹചര്യം ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അക്വേറിയത്തിൻ്റെ പണി നമ്മളിവിടെ നിർത്തി വെച്ചിട്ട് ഇതിൽ ഡിസ്പ്ലേ ചെയ്തിട്ട് കാണിക്കാത്തത്. കാരണം സെയിലിനായി കഴിഞ്ഞിട്ട് ഡിസ്പ്ലേ ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടായിരുന്ന കുറച്ച് മിക്സഡ് ഗപ്പീസ് മാത്രമായിരുന്നു. അതും ഏകദേശം തീർന്നൊരവസ്ഥയാണ്. അപ്പോൾ എൻ്റെ വൈഫ് ഹൗസിൽ കുറച്ച് മിക്സഡ് ഗപ്പീസിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അവിടെ പോയിട്ട് അതൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ കൊറിയറോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നേരിട്ട് വൈഫ് ഹൗസിലെ കാഴ്ചകൾ കാണാം. അവിടെ മിക്സഡ് ഗപ്പീസും അതുപോലെ തന്നെ കുറച്ച് കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് ആദ്യം ഒന്ന് കാണാം. എട്ടടി ഉയരത്തിലും അതുപോലെ തന്നെ 4 അടി വീതിയിലുമായിട്ടാണ് ഇവിടെ കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിനകത്ത് ഫിഞ്ചസ്, അതുപോലെ തന്നെ ലവ് ബേഡ്സ്, ജാവ തുടങ്ങിയ കുറച്ച് വെറൈറ്റി കിളികളാണ് ഇതിനകത്ത് നിലവിലുള്ളത്. കിളിക്കൂട് നല്ല രീതിയിൽ തന്നെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ പോലുള്ള ചെറിയ രീതിയിലുള്ള ചെറിയൊരു പർവ്വതം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മീനിടാത്ത കാരണം, അതിൽ കൊതുക് നിറഞ്ഞ കാരണമാണ് ഇപ്പോൾ ഓൾറെഡി ആ വെള്ളം വറ്റിച്ചിട്ടുള്ളത്. കിളികൾക്കാണെങ്കിൽ നല്ല രീതിയിൽ പറന്ന് കളിക്കാനുള്ള സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ കൂട്ടിനകത്ത് തന്നെ ഉണ്ട്. കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ ഉണ്ട്. കിളിക്കൂടിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ടാങ്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് 4 ടാങ്കായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇത് ഒറ്റ കെട്ടിൽ വലിയൊരു ടാങ്ക് നേരത്തെ നിർമ്മിച്ചതായിരുന്നു. പിന്നീട് 4ആക്കി പാർട്ടീഷൻ ചെയ്തതാണ്. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് താബൂക്കിൻ്റെ കട്ട വെച്ചിട്ടാണ് പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഒന്നിൽ കാണുന്നത് മോളിയാണ്, ബലൂൺ മോളിയാണ് നമ്മുടെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതിനാണ്. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് മിക്സഡ് ഗപ്പീസാണ് ബാക്കിയുള്ളതിലൊക്കെ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില്ലി മുസൈക്കിൻ്റെ ഒരു വെറൈറ്റി ഇതിലും എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് എണ്ണം ഇതിനകത്തുണ്ട്. ഡോക്ടർ അളിയൻ്റെ ഹോബി നമുക്ക് എങ്ങനെയായാലും ഗുണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ കണ്ടില്ലേ കുറച്ച് അക്വേറിയംസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ താഴത്ത് കാണുന്ന ഈ 2 അക്വേറിയം, ഇവിടെ 4 അക്വേറിയം താഴത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും 2 അക്വേറിയം നമുക്ക് എന്ത് ചെയ്യണം, ഇന്ന് വർക്ക് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് മിക്സഡ് ഗപ്പീസിനെ ഇതിലേക്ക് നമുക്ക് ഇറക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സെറ്റ് ചെയ്ത് അടിയിൽ തെർമോക്കോളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മിക്സഡ് ഗപ്പീനെ ഇങ്ങോട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ അക്വേറിയമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ഇട്ടിട്ടാണ് അക്വേറിയം ക്ലീൻ ചെയ്തിട്ടുള്ളത്. ഈ 2 അക്വേറിയം അല്ല, ഇവിടെ കാണുന്ന ഈ 2 വലിയ അക്വേറിയമാണ് നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ തെർമോക്കോളിൻ്റെ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ അക്വേറിയം ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇവിടെ ഈ കാണുന്ന അക്വേറിയം നമ്മൾ വെള്ളം നിർത്തിയ സമയത്ത് ഇവിടെ ഒരു ലീക്കേജ് കണ്ട്, വീണ്ടും ഈ ഒരു ഏരിയയിലായിട്ട് ലീക്കേജ് കണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഉണങ്ങാനിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഉണക്കിയെടുത്തതിന് ശേഷം പിന്നെ അതിൽ ഇനി വെള്ളം നിർത്തുള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുള്ള മിക്സഡ് ഗപ്പീസിന് കുറച്ച് കാണാൻ കുഴപ്പമില്ലാത്തൊരു ഐറ്റം കുറച്ചെണ്ണം ഇവിടെ ഡിസ്പ്ലേ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു അക്വേറിയം സെറ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇന്നലെ കൂടുന്നാക്കിയിട്ടുള്ള ഗപ്പികളെ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് ഇന്ന് നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ മിക്സഡ് ഗപ്പിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ടാങ്ക് ഈ കാണുന്ന ടാങ്കാണ്. ഈ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് എൻ്റെ സഹോദരൻ്റെ വീടാണിത്. ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇലക്ട്രിക് ബ്ലൂ, അതുപോലെ തന്നെ മെറ്റാലിക് ബ്ലൂ, പിന്നെ ചില്ലി മുസൈക്കും ഉണ്ട് ഇവിടെ. ഇന്നലെ നമ്മൾ കൊടുത്തതിൽ കുറച്ച് ചില്ലി മുസൈക്ക് ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ എടുക്കുന്നില്ല, അത് അവിടെ തന്നെ എടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മിക്സഡ് ഗപ്പീസ് പിന്നെ ഉണ്ടായിരുന്നത് ഇന്നലെ അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ ലേറ്റ് ആയിരുന്നു, രാത്രി ആവാനായിരുന്നു സാധനം ഇവിടെ എത്തിയപ്പോൾ. ഈ കാണുന്ന കംപ്ലീറ്റ് വൈറ്റ് ടക്സിഡോ ആണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ
ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ മിക്സഡ് ഉണ്ട്. ഇനിയും നമുക്ക് കുറച്ച് മിക്സഡ് അവിടുന്ന് കളക്ട് ചെയ്യാനുണ്ട്. ഇന്നലെ നേരം വൈകിയ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് അവിടുന്ന് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കവറും കയ്യിൽ കുറച്ച് കുറവായിരുന്നു. പിന്നെ ഇവിടെ ടാങ്ക് ഇപ്പോൾ ഇടാനുള്ള ടാങ്ക് സൗകര്യങ്ങൾ കൂടുതലായിട്ടില്ലാത്ത കാരണം നമ്മളിതാ ഇത്രയും കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോരി എടുത്ത സമയത്ത് കുഞ്ഞുങ്ങളടക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ നേരത്തെ കണ്ട മിക്സഡ് കപ്പിയുടെ വലിയ ടാങ്കിലേക്ക് ഈ കുഞ്ഞുങ്ങളെ മാറ്റാനുണ്ട്. ഈ വലുതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഭവം ഇപ്പോൾ നമുക്ക് നമ്മുടെ അക്വേറിയത്തിലേക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റാം. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഭംഗിയുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അക്വേറിയത്തിലേക്ക് മാറ്റാനും വേണ്ടി കുറച്ചെണ്ണത്തിന് നമ്മളിവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ മിക്സഡ് കപ്പി വലിയ ടാങ്കാണ്. അപ്പോൾ ഇതിൽ കിടന്ന് വളരുന്നു വിചാരിച്ച് ഇങ്ങോട്ട് മാറ്റിയുള്ളത്. അപ്പോൾ ഇതിൽ ഇനി വലിയ കുറച്ച് സ്റ്റോക്കും കൂടി കുറച്ചുണ്ട്, കൂടുതലല്ലാത്ത. അപ്പോൾ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, പിടിച്ച് ഇനി സെയിൽ ചെയ്യാനുള്ള മാർഗ്ഗം നോക്കണം. ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഡയറക്റ്റ് ആയിട്ട് തന്നെ സെയിൽ ചെയ്യുന്നത്. കാരണം കൊറിയർ സർവീസൊക്കെ റിസ്ക് ആണ് ഇപ്പോൾ ഈ സമയത്ത്, അതുകൊണ്ട് ചെയ്യാറില്ല. നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കളെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൽ കൊടുക്കാതേ ഉള്ളൂ. പിന്നെ പുറം നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം മാക്സിമം ഒഴിവാക്കാനാണ് നമ്മളും ശ്രമിക്കുന്നത്. നമ്മളും പുറം നാട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് മാക്സിമം നോക്കുന്നത്. കാരണം ചിലപ്പോഴത്തെ സിറ്റുവേഷൻ നമുക്കറിയാം, അങ്ങനെയാണ് നമ്മളെല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇൻഷാ അല്ലാഹ് നമ്മളെ കയ്യിൽ പ്രൊഡക്ഷൻ മാക്സിമം കൂട്ടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. മീൻ ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും ലോകത്ത് തന്നെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ലോകത്ത് എല്ലാ ജനങ്ങളും ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം നമ്മുടെ ഈ കോവിഡിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം നമ്മളെല്ലാവരും അതിജീവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒന്ന് മാറി നല്ലൊരു അന്തരീക്ഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമ്മളും പ്രൊഡക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം ആവശ്യമുള്ള എല്ലാവരിലേക്കും നമ്മൾ സാധനം എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷന് കഴിയുന്ന വരെയുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പ്രൊഡക്ഷൻ മാക്സിമം കൂട്ടാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മിസ്റ്റർ ബ്ലൂ ഒരു തുള്ളിയും കൂടി ഇതിൽ ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിടിച്ച് ആക്കാൻ പോകുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ അക്വേറിയം സെറ്റ് ചെയ്തതിന് ശേഷം മീനിനാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ള മിക്സഡ് ഗപ്പി എന്നുള്ള വെറൈറ്റീസാണ് നമ്മൾ കാണുന്നത്. ക്യാമറയിൽ എത്രത്തോളം ഭംഗിയിൽ കിട്ടുന്നുണ്ട് അറിയില്ല. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആകുന്നുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഫീലായിട്ട് കിട്ടുമായിരുന്നു. ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും കറുത്ത തുണി എന്തെങ്കിലും വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് നോക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് മൈ ഫാമിങ്ങിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.